നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഇത് മാരുതിയുടെ ഓമിനിയാണ്. ബാക്ക് സൈഡിൽ ബ്രേക്കാണ്. അപ്പോൾ ഇതിന് രണ്ട് കംപ്ലൈൻ്റ് ഉണ്ട്. ഒന്ന് ഇതിൻ്റെ വീൽ സിലിണ്ടർ പോയതാണ്. കാരണം ഇത് കണ്ടോ, ഓയിൽ ഫുള്ളായിട്ട് ഡ്രമ്മിൽ ഓയിൽ, അതുപോലെ തന്നെ സൈഡിൽ ഫുള്ളായിട്ട് ഓയിലാണ്. ഓക്കെ, അപ്പോൾ ഈ ഓയിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഹൗസിങ്ങിൻ്റെ സീല് പോയിട്ട് വീലിലോട്ട് തള്ളി ഓയിലാണ്. ഈ ഒരു സൈഡിൽ ബ്രേക്കും കിട്ടത്തില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആക്സിലിൻ്റെ സീല് മാറണം. അതുപോലെ തന്നെ ഇതിൻ്റെ വീൽ സിലിണ്ടർ ജാമാണ്. ഓക്കെ, ഇത് വർക്ക് ചെയ്യുന്നില്ല, ജാമായിട്ട് ഇരിക്കുകയാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രസ് ആവുന്നില്ല, ജാമായിട്ടിരിക്കണം. അപ്പോൾ നമുക്ക് വീൽ സിലിണ്ടർ മാറണം. അതുപോലെ തന്നെ ലൈനർ, ഈ അഴുക്ക് പിടിച്ചിരിക്കുന്ന ഓയിലെല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ സിലിണ്ടർ അഴിക്കാനായിട്ട് ഇതിൻ്റെ ബാക്കിൽ രണ്ട് പൈപ്പ് വരുന്നുണ്ട്. ഈ പൈപ്പ് അഴിച്ചു വിടുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ നാല് സൈഡിലായിട്ട് 4 നട്ട് വരുന്നുണ്ട്. 1, 2, അതുപോലെ തന്നെ താഴെ ഈ സൈഡിലായിട്ട് 4 നട്ട് വരുന്നുണ്ട്. ആദ്യം നമ്മൾ ബ്രേക്ക് പൈപ്പിൻ്റെ കണക്ഷൻ അഴിച്ചു വിടുക. അത് കഴിഞ്ഞിട്ട് ആ 4 നട്ട് അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആക്സിൽ ഊരിയെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, എന്തായാലും നമുക്കത് അഴിച്ചെടുക്കാം. ആദ്യം ലൈനർ അഴിച്ചെടുക്കേണ്ടതായിട്ട്, ലൈനർ അഴിച്ചെടുക്കാൻ നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളത് പോലെയാണ്. ഇതിൻ്റെ സ്പ്രിങ്ങിൻ്റെ കണക്ഷൻ വരുന്നത് ഒരെൻ്റെ ഇവിടെ, അതുപോലെ തന്നെ ഈ ഗ്യാപ്പ് വരുന്നതിൻ്റെ ഇങ്ങനെ ഓപ്പോസിറ്റ് വേയിലാണ് ഇതിൻ്റെ സ്പ്രിങ്ങിൻ്റെ കണക്ഷൻ വരുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് ഇതിൻ്റെ മെയിൻ സ്പ്രിങ് വരുന്നത്. ഇതതിൻ്റെ അഡ്ജസ്റ്റർ, ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അഡ്ജസ്റ്ററിൻ്റെ സ്പ്രിങ് വരുന്നത് മേളിൽ നിന്ന് താഴോട്ട് ഇവിടെ കണക്ഷൻ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇതിൽ കൊളുത്തിയിടുകയാണ്. അപ്പോൾ 2 സ്പ്രിങ്, ബാക്കിൽ വരുന്ന സ്പ്രിങ് ഈ ഒരു ചെറിയ സ്പ്രിങ് ആണ് ഇവിടെ വരുന്നത്. ഓക്കെ, പിന്നെ ഹാൻഡ് ബ്രേക്ക് നമുക്ക് അഴിച്ചു കൊണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിത് അഴിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്പ്രിങ്ങിൻ്റെ പൊസിഷൻ വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ താഴോട്ട്, പിന്നെ താഴെ വരുന്നിട്ട് ഒരു ചെറിയ സ്പ്രിങ്, ഈ കാണുന്ന ചെറിയ സ്പ്രിങ്, പിന്നെ ഹാൻഡ് ബ്രേക്കിൻ്റെ കണക്ഷൻ. ഓക്കെ, എന്തായാലും നമുക്ക് ലൈനർ അഴിച്ചെടുക്കാം. നല്ലപോലെ ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്, കാരണം അതെല്ലാം ഓയിൽ പിടിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ ആക്സിൽ ഊരി എടുത്തിട്ടുണ്ട്. ഓക്കെ, ആക്സിൽ ഊരാനായിട്ട് ജസ്റ്റ് ഇങ്ങനെ കണക്ട് ചെയ്തിരുന്നതാണ്. ഈ 4 ബോൾട്ട് അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആക്സിൽ ഇങ്ങനെ പുറത്തോട്ട് സിമ്പിളായിട്ട് ഇങ്ങനെ ഊരിയെടുക്കാം. ചില കേസിൽ ചെറിയ ടൈറ്റ് കാണും, അപ്പോൾ നമ്മൾ സ്ലൈഡിങ് പുള്ളർ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ഫ്രീ ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അഴിക്കേണ്ടത് ഈ സീലാണ്. ഓക്കെ, ഈ സീല് ജസ്റ്റ് ഒരു സ്ക്രൂ ഡ്രൈവർ കൊണ്ട് നമുക്ക് തട്ടി കഴിഞ്ഞാൽ ഈ സീല് പുറത്തോട്ട് പോയി. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് തള്ളിയിട്ട് ഈ സീല് നമുക്ക് പുറത്തെടുക്കാം. അപ്പോൾ ഈ ലീക്ക് കാണുന്നുണ്ട്, അതായത് ആക്സിൽ സീല് പോയിട്ട് ഇതുവഴി താഴോട്ട് ഗിയർ ഓയിൽ, ഹൗസിംഗ് ഓയിൽ ലീക്കായിട്ടാണ് ഈ താഴോട്ട് വരുന്നിട്ട് ഈ ഡ്രമ്മിൽ ഇറങ്ങിയിട്ട് വരുന്നത്. ഓക്കെ, ഈ കാണുന്നതെല്ലാം അങ്ങനെ ഇറങ്ങിയ ഹൗസിംഗ് ഓയിലാണ് ഈ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ബ്രേക്ക് കറക്റ്റായിട്ട് അപ്ലൈ ആവാൻ പറ്റത്തില്ല, ബ്രേക്ക് കറക്റ്റായിട്ട് കിട്ടത്തില്ല. ചവിട്ടിയാൽ ലൈനർ കറക്റ്റ് പിടിക്കത്തില്ല, കാരണം ലൈനർ മൊത്തം ഓയിൽ. ഇപ്പോൾ നമ്മളത് പെട്രോളിൽ നല്ലപോലെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ സീല് തള്ളി ഊരിയെടുക്കാം. ഓക്കെ, ഇത് ഇളക്കിയെടുക്കാനായിട്ട് ജസ്റ്റ് സ്ക്രൂ ഡ്രൈവർ നമ്മളിങ്ങനെ അങ്ങോട്ട് കയറ്റിയിട്ട് ജസ്റ്റ് പുള്ളി ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ സീൽ വരുന്നത്. ഓക്കെ, ഇനി നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഇത് പുതിയത് ടൈറ്റ് ചെയ്ത് കയറ്റാം. ഓക്കെ, എന്തായാലും നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. ഇതാണ് നമ്മുടെ പുതിയ സീല്. ഈ സീല് നമുക്ക് ഇതിനുള്ളിൽ കയറ്റി വെക്കേണ്ടതാണ്. കയറ്റി വെക്കാനായിട്ട് ആദ്യം ജസ്റ്റ് ഇതിലൊന്ന് കൊള്ളിച്ച് വെക്കുക. ഓക്കെ, കൊള്ളിച്ച് വെച്ചതിന് ശേഷം കറക്റ്റായിട്ട് ഇതിനുള്ളിൽ കയറുന്ന രീതിയിലുള്ള ഒരു ബെയറിങ്ങിൻ്റെ ഹബ്ബോ അങ്ങനെ എന്തെങ്കിലും എടുക്കുക. എടുത്ത് വെച്ചതിന് ശേഷം ഓക്കെ, ജസ്റ്റ്
അതിൻ്റെ റൗണ്ടിൽ കറക്റ്റായിട്ട് ലോഡായിട്ടുണ്ടോ നോക്കുക. ലോഡായതിനു ശേഷം നമ്മൾ ജസ്റ്റ് ഓക്കെ ടൈറ്റ് ചെയ്ത് കയറ്റുക. ഇപ്പോൾ എന്നിട്ട് ജസ്റ്റ് നമ്മൾ നോക്കുക എല്ലാ ഭാഗത്തും ഒരേപോലെയാണോ കയറിയേക്കുന്നത്. ഓക്കെ, ഇതിപ്പോൾ കറക്റ്റായിട്ട് സീൽ കയറിയിട്ടുണ്ട്. ഈ ഭാഗവും അതുപോലെ തന്നെ ഗ്യാപ്പ് വ്യത്യാസം ഉണ്ടോയെന്ന് നോക്കുക. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ആക്സിൽ കയറ്റേണ്ടതായിട്ടുണ്ട്. നമുക്ക് ആക്സിൽ കയറ്റാനായിട്ട് ആദ്യം നമ്മൾ ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കറക്റ്റ് പോർഷനിൽ കയറ്റി വെക്കുക. കയറ്റി വെച്ചതിന് ശേഷം നമുക്ക് ആക്സിൽ ഇതിനുള്ളിലൂടെ കടത്തി വിടുക. ഓക്കെ, ആക്സിൽ കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് ബെയറിങ് കറക്റ്റായിട്ട് ഇതിനുള്ളിൽ കൂടെ കയറ്റിയിട്ടുണ്ടായിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കിൽ വരുന്ന നട്ടും കാര്യങ്ങളൊക്കെ പിടിപ്പിക്കാം. 4 നട്ട് ഇതിൻ്റെ ബാക്കിൽ വരുന്നത് നമ്മൾ മുമ്പേ പറഞ്ഞ 4 നട്ട്. ഓക്കെ, ഈ 4 നട്ട്, ഈ കാണുന്ന 4 നട്ടുകൾ, സൈഡിൽ കാണുന്ന 4 നട്ടുകൾ നമ്മൾ ടൈറ്റ് ചെയ്യുക. ഓക്കെ, അത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈനർ ഇൻസ്റ്റാൾ ചെയ്യാം. ഓക്കെ, നമ്മളിപ്പോൾ പുതിയ സിലിണ്ടർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, വീൽ സിലിണ്ടർ. ഇത് പഴയ വീൽ സിലിണ്ടറാണ്. ഇത് സ്റ്റക്കായിട്ടിരുന്ന് നമ്മൾ കണ്ടാണ്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രസ് ആവുന്നില്ല. അപ്പോൾ ഇത് കറക്റ്റായിട്ട് പ്രസ് ആവുന്നുണ്ട്. ഓക്കെ, ഇത് പ്രസ് ആവുന്നില്ല, മീൻസ് ഇത് ജാമായിട്ട്, ഇതിനകത്ത് വീൽ സിലിണ്ടർ ജാമായിട്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത് കറക്റ്റായിട്ട് പ്രസ് ആവുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ലൈനറും കാര്യങ്ങളും പിടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ ലൈനർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലൈനർ സെറ്റ് ചെയ്യാനായിട്ട് മുമ്പേ പറഞ്ഞ സ്പ്രിങ്ങിൻ്റെ പൊസിഷൻ ഈ പോർഷനിലാണ് വരുന്നത്. ഇതിൻ്റെ സ്പ്രിങ്ങിൻ്റെ ഈ താഴോട്ടുള്ള പോർഷന് ഇവിടെ ലോക്കായിട്ട് വരും. അതുപോലെ ഇവിടെ നമ്മൾ ഹുക്ക് ചെയ്തിടുന്നു. ബ്രേക്കിൻ്റെ 2 സൈഡിലെ ലൈനറിൻ്റെ ലോക്ക് ചെയ്തിട്ടുണ്ട്, കാര്യങ്ങളും ചെയ്ത്. ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പിന്നിൽ താഴോട്ടാക്കി കഴിഞ്ഞാൽ, ഇങ്ങനെ താഴോട്ട് തിക്കി കഴിഞ്ഞാൽ ബ്രേക്ക് കൂടും. ഓക്കെ, ബ്രേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഇതിൽ താഴോട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്ക് കൂടും, അതായത് ലൈനർ അഡ്ജസ്റ്റ്മെൻറ്റ് കൂടും. നമുക്ക് കുറയ്ക്കാനായിട്ട് ഇതിനെ തള്ളി പിടിച്ചുകൊണ്ട് ഇതിനെ ജസ്റ്റ് ഒന്ന് തള്ളി പിടിക്കുക, എന്നിട്ട് മുകളിലോട്ടാക്കുക. മുകളിലോട്ടാക്കുന്ന സമയത്ത് ബ്രേക്ക് ലൈനർ അടുക്കും. അങ്ങനെയാണ് ഇതിൻ്റെ ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ നമ്മളത് കറക്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രം ഒന്ന് കയറ്റിയിടാം. ഡ്രം നമ്മളിപ്പോൾ പെട്രോൾ ഒഴിച്ച് നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് എമരി ഇട്ട് നല്ലപോലെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് കയറ്റിയിടാൻ്റെ സ്പ്രിങ്ങിൻ്റെ പൊസിഷനും കാര്യങ്ങളൊക്കെ കറക്റ്റാണെന്ന് നോക്കുക. താഴത്തെ സ്പ്രിങ് നമ്മൾ ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഇവിടുത്തെ വെട്ട് കറക്റ്റാണെന്ന് നോക്കുക. അങ്ങനെയെല്ലാം കറക്റ്റാണ്. ഇനി നമുക്ക് ഡ്രം കയറ്റാനായിട്ട് ജസ്റ്റ് നമ്മളിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന മോഡലാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഓക്കെ, ഡ്രം ഫ്രീ ആണ്, ടൈറ്റും അല്ല, കറക്റ്റ് അഡ്ജസ്റ്റിലാണ് നമ്മളിപ്പോൾ ബ്രേക്ക് സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത് എങ്ങനെയാണ് നമുക്ക് ആക്സിലിൻ്റെ സീല് മാറ്റുന്നതെന്നുള്ളതാണ്. ആക്സിലിൻ്റെ സീല് ലീക്കായിട്ട് ലൈനറിൽ വന്നിട്ട് ഉറഞ്ഞിട്ട് ബ്രേക്ക് ഫുള്ള് ലൈനറിലും ഡ്രമ്മിലും എല്ലാം വന്നിട്ട് ബ്രേക്ക് കിട്ടാത്ത വരുന്ന ഒരവസ്ഥ വരും. അപ്പോൾ ഈ ലീക്കും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് മാറുക. അതുപോലെ ബ്രേക്ക് ലൈനർ, വീൽ സിലിണ്ടർ ഇതൊക്കെ മാറുന്ന വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടത്. ബ്രേക്ക് ലൈനർ നമ്മൾ ക്ലീൻ ചെയ്ത് കാര്യങ്ങളെല്ലാം, ബ്രേക്ക് ലൈനർ ഓക്കെയാണ്, അതെല്ലാം ക്ലീൻ ചെയ്ത് പെട്രോളിൽ ക്ലീൻ ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ കയറ്റിയേക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ആക്സിൽ സീൽ എങ്ങനെയാണ് മാറുന്നതെന്നാണ് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. ഇത് ഒമിനിയാണ്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.